അനുദപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാവും. ലൂക്ക 15:7. നമുക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കാൻ പല ത്യാഗങ്ങൾ ജീവിതത്തിൽ നാം സ്വീകരിക്കാറുണ്ട്. എന്നാൽ സ്വർഗത്തെ സന്തോഷിപ്പിക്കുവാൻ നാം പരിശ്രമിക്കാറുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വർഗത്തെ സന്തോഷിപ്പിക്കുവാൻ നമ്മുടെ പാപങ്ങളെ കുറിച്ച് ഓർത്ത് നാം പശ്ചാത്താപിക്കണം. ചെയ്തു പോയ പാപങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നാം പരിശ്രമിക്കണം. ത്യാഗങ്ങൾ ഏറ്റെടുത്ത് പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് പശ്ചാത്താപിക്കുവാനും ഇതുവഴി സ്വർഗത്തെ സന്തോഷിപ്പിക്കാനും നമുക്ക് സാധിക്കും. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കാനും നന്മയെ മുറുകെ പിടിച്ച് ജീവിതത്തിൽ മുന്നേറാനും നമുക്ക് സാധിക്കും. അതുവഴി ക്രിസ്തുവിന്റെ മാതൃക ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയും. ഈ നോമ്പുകാലത്ത് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നോക്കി ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് പശ്ചാത്താപിച്ച് പ്രാർത്ഥനയിലുണ്ട്. ഈ നോമ്പുകാലം പ്രാർത്ഥനയിലാക്കി തീർക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.